ഹായ് എവരിവൺ, വെൽക്കം ടു Oneindia Malayalam. ഇന്ത്യയുടെ പ്രതിരോധ ബലത്തിന് ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് 5 റഫേൽ വിമാനങ്ങളാണ് ഇന്നലെ ഹരിയാനയിലെ അംബാലയിൽ പറന്നിറങ്ങിയത്. ലോകത്ത് തന്നെ ഇന്ന് ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളാണ് റഫേൽ യുദ്ധവിമാനങ്ങൾ. 5 റഫേൽ യുദ്ധവിമാനങ്ങളാണ് ഫ്രാൻസിലെ ഡസോൾട്ട് ഏവിയേഷനിൽ നിന്നും ഇന്ത്യ വാങ്ങിയത്. ഇന്ത്യൻ പ്രതിരോധ നിരയുടെ ചരിത്രത്തിലെ നാഴികക്കല്ല് എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് റഫേൽ യുദ്ധവിമാനങ്ങളുടെ വരവിനെ കുറിച്ച് ട്വീറ്റ് ചെയ്തത്. മാത്രമല്ല, ഇന്ത്യയുടെ അതിർത്തികൾ ലക്ഷ്യമിടുന്ന ആർക്കും ഇതൊരു മുന്നറിയിപ്പാണെന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തിരുന്നു. എന്താണ് റഫേൽ യുദ്ധവിമാനങ്ങൾ? റഫേൽ വിമാനങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ ശക്തി കൂട്ടുന്നത് എങ്ങനെയാണ്? റഫേലിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യുദ്ധമുഖത്തെ പ്രവർത്തനം തന്നെയാണ് റഫേലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വ്യോമാക്രമണം നയിക്കൽ, ശത്രുവിനെ നിരീക്ഷിക്കൽ, ആക്രമിക്കുന്ന നിരക്ക് സുരക്ഷ ഒരുക്കൽ, ശത്രുവിന്റെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങൾ പോലും ആക്രമിക്കൽ, കപ്പലുകൾ ഭേദിക്കാനുള്ള കഴിവ്, അണു ആയുധവാഹന ശേഷി എന്നിവ നിർവഹിക്കാൻ റഫേലിന് സാധിക്കും. വിവിധ ആയുധങ്ങൾ ഉൾക്കൊള്ളുന്ന മൾട്ടി റോൾ യുദ്ധവിമാനമാണ് റഫേൽ എന്ന് പറയാം. ഇരട്ടച്ചങ്കുള്ള പോർ വിമാനം എന്നൊരു പേരും റഫേലിനുണ്ട്. ഇതിനു കാരണം 2 സ്നെഗ്മ M88 എഞ്ചിനുകളാണ് റഫാലിൽ ഘടിപ്പിച്ചിരിക്കുന്നത് എന്നത് തന്നെയാണ്. 4 മിസൈലുകളും ഒരു ഡ്രോപ്പ് ടാങ്കും വഹിക്കുമ്പോൾ M88 റഫേലിനെ സൂപ്പർ ക്രൂസ് ചെയ്യാൻ കഴിവുള്ളതാക്കി മാറ്റുന്നു. റഡാറുകളെ കബളിപ്പിക്കാനുള്ള കഴിവാണ് റഫേലിന്റെ മറ്റൊരു പ്രത്യേകത. റഫാൽ റഡാർ ക്രോസ് സെക്ഷനും ഇൻഫ്രാറെഡ് സിഗ്നേച്ചറിനുമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന് സ്റ്റെൽത്ത് സവിശേഷതകളുണ്ട്. ശത്രുവിന്റെ നിരീക്ഷണ കണ്ണുകളെ വെട്ടിക്കാൻ പ്രത്യേക കഴിവാണ് റഫാലിനുള്ളത്. റഫാലിന്റെ മറ്റൊരു എടുത്തു പറയേണ്ട പ്രത്യേകത സ്വയം സുരക്ഷിതമാക്കാനുള്ള കഴിവാണ്. വിമാനത്തിന്റെ മൊത്തം വിലയുടെ 30% റഫാലിന് ചെലവായിരിക്കുന്നത് സ്വയം പരിരക്ഷണ ഉപകരണങ്ങൾക്കാണ്. റഫാൽ കോർ ഏവിയോണിക്സ് സിസ്റ്റങ്ങൾ, ഇന്റഗ്രേറ്റഡ് മോഡുലാർ ഏവിയോണിക്സ് എന്നിങ്ങനെ അത്യാധുനിക ഘടകങ്ങൾ തന്നെ റഫാലിനുണ്ട്. സ്പെക്ട്ര എന്നറിയപ്പെടുന്ന ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സംവിധാനമാണ് റഫാലിന്റെ മറ്റൊരു സവിശേഷത. വിമാനത്തെ വായുവിലൂടെയും നിലത്തു നിന്നുമുള്ള ഭീഷണികളിൽ നിന്നും സംരക്ഷിക്കാൻ ഇതിന് സാധിക്കും. ശത്രുവിനെ കണ്ടെത്തൽ, ജാമിംഗ്, ഡെക്കോയിങ് എന്നിവയുടെ വിവിധ രീതികൾ യഥാസമയം പ്രയോഗിക്കാൻ റഫാലിനെ ഈ ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സംവിധാനം പ്രാപ്തമാക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ചൈനയ്ക്കുള്ള ഭീഷണിയായിട്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾ റഫാലിനെ കണക്കാക്കുന്നത്. ചൈനയുടെ പ്രശസ്തമായ യുദ്ധവിമാനമായ ചെങ്ഡു J-20ക്ക് സ്റ്റെൽത്ത് പ്രത്യേകതയുണ്ടെന്നും ഏഷ്യയിലെ തന്നെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനമാണ് എന്നൊക്കെയാണ് ഇവർ നേരത്തെ ഉയർത്തിക്കാണിച്ചിട്ടുള്ള വാദം. അമേരിക്കയുടെ F-22മായിട്ട് പോലും ഇതിനെ ഇവർ സാമ്യപ്പെടുത്താറുമുണ്ട്. അതേസമയം റഫാലിനെ പോലെ വലിയ രീതിയിൽ റഡാർ, സ്വയം പരിരക്ഷണ ഉപകരണങ്ങൾ എന്നിവയിൽ നിക്ഷേപിച്ച് രൂപപ്പെടുത്തിയ ഫ്രഞ്ച് 4.5 ജനറേഷൻ യുദ്ധവിമാനങ്ങൾക്ക് ചൈനയുടെ 5ാം തലമുറയിലുള്ള യുദ്ധവിമാനങ്ങളെ പൂർണ്ണമായും നേരിടാനുള്ള ശേഷിയുണ്ടെന്നാണ് പ്രതിരോധ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.